പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വനിതകളെ കാത്തിരിക്കുന്നു ഒരു തകർപ്പൻ ഓഫർ. നേടു ഫാമിലി വെഡിംഗ് സെന്ററിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്ന 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. പരിശുദ്ധമായ റമദാൻ മാസം ഉറപ്പിക്കല് പൊന്നാനിയിലെ വലിയാർത്തികൾ വെച്ചതായിരുന്നു അക്കാലത്ത് എന്റെ ചെറുപ്പത്തിലൊക്കെയും തുറന്നു വന്നിരുന്നത്. ശേഷം അത് പൊന്നാനി വലിയമാത്ത പള്ളിയിലേക്ക് ആവുകയും വലിയമാത്തിൽ നിന്ന് ആ മാസം അർപ്പിക്കുകയും അർപ്പിച്ചു കഴിഞ്ഞാൽ തന്നെ വിവിധ രാജ്യങ്ങളിലേക്ക് ഇവിടുന്ന് ആളുകൾ പോവുകയും ലെറ്റർ കൊണ്ടുപോവുകയും അങ്ങനെ അവിടങ്ങളിലൊക്കെ അർപ്പിക്കലാണ്. ഇന്നും അതിൻ്റെ പരമ്പരയായിട്ട് കുറ്റിപ്പുറം ആ മഹലിലേക്കൊക്കെയും ഇവിടുന്ന് എഴുത്തു കൊണ്ടുപോകാറുണ്ട് പതിവ്. ആ റംസാൻ മാസം വരുന്നതിന് മുമ്പ് തന്നെ വീടുകളെല്ലാം സ്ത്രീകൾ എല്ലാ സാധനങ്ങളൊക്കെയും വളരെയധികം വൃത്തിയാക്കി നമസ്കാരക്കുപ്പായും എല്ലാ സാധനങ്ങളും എല്ലാം ഒരുങ്ങി തയ്യാറാവുകയാണ്. പുരുഷന്മാരാണെങ്കിൽ ഉപയസ്കാരത്തിന് വഴി മുറിയാതെ വലിയ പള്ളികളിലൊക്കെ കൂടുകയും അള്ളാഹുമായി കൂടുതൽ അടുക്കുകയും ഖുർആൻ പാരായണം ചെയ്ത് മനസ്സ് ശുദ്ധിയാക്കാറാണ് പതിവ്. പക്ഷേ അതിൽ ഏറ്റവും അനുഗ്രഹമുള്ളത് ഒന്ന് ഒരു തസ്തീഹ് ചൊല്ലിയാൽ 70 തസ്തീഹ് ചൊല്ലിയ കൂലിയുണ്ട്. പ്രതിക്ക് ലായിലായില്ലെന്ന് പറഞ്ഞാൽ 70 ലായിലായില്ലെന്ന് പറഞ്ഞ കൂലിയുണ്ട്. അങ്ങനെ ഏറ്റവും ശ്രേഷ്ഠതയുള്ളതായ ഈ മാസത്തിന് എല്ലാവരും അങ്ങേയറ്റം സ്വാഗതം ചെയ്ത് റമദാൻ മാസം വന്നു കഴിഞ്ഞാൽ സന്തോഷമായിട്ടാണ് അത് നടന്നു വരാറ്. പിന്നീട് നോമ്പ് തുറ അങ്ങനെ ആകുന്നതിന് മുമ്പതായിട്ട് കുട്ടികളൊക്കെയും കടപ്പുറം കാണിക്കാൻ കൊണ്ടുപോകുന്ന പരിപാടി പൊന്നാനി പണ്ടൊക്കെ ഉള്ള സന്തോഷമായിരുന്നു. നോമ്പ് നോറ്റു കഴിഞ്ഞാൽ കുട്ടികളെ ആ നോമ്പിൻ്റെ ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് അവരെ വൈകുന്നേരം കടപ്പുറത്തേക്ക് കടൽ കാണാൻ പോകുന്ന പരിപാടി പണ്ടുണ്ടായിരുന്നു. റാവി നമസ്കാരം പള്ളിയിൽ നമസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ പോയി പലതരം പലഹാരങ്ങൾ ഉണ്ടാക്കിയതായ മുത്തായം അത് കഴിച്ച് മുത്തായപ്പറ്റി പൊട്ടിക്കുകയും ശേഷം പാനൂസ് എന്ന് പറയുന്നതായ ആ സാധനം അത് മെഴുകുതിരി കത്തിച്ചിട്ട് ആ പാനൂസ് ഉണ്ടാക്കുകയും പിന്നത് പാനൂസ വലിയ കപ്പലി പാനൂസ പ്ലെയിൻ പാനൂസ പിന്നെ പല തരത്തിലുള്ള വീട് പാനൂസങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വീട് വീടാന്തരം കാണിക്കാൻ പോകുന്ന പരിപാടിയും അതിലും തുച്ഛമായ പൈസ കിട്ടലും അങ്ങനെ വീട് വീടാന്തരം പാനൂസ കുട്ടികളൊക്കെ എല്ലാ വീടുകൾക്കും കാണിക്കാൻ പോകുന്ന ഒരു പരിപാടിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത്താഴത്തെ പണ്ടൊക്കെ സൈറം വിളിക്കുന്ന പരിപാടി പൊന്നാനി ഉണ്ടായിരുന്നു. നോമ്പ് തുറക്കുന്ന സമയത്തും പിന്നെ വലിയ 2 മണിക്ക് സമയം 2 മണിയായാൽ അന്നേരം അത്താഴം കഴിക്കാൻ പുണ്യമായിട്ട് എല്ലാവരും ഇപ്പം നേരം മാറി സുബൈദിൻ്റെ മുമ്പായിരിക്കും ഭക്ഷണം കഴിക്കാറ്. അന്നൊക്കെ 2 മണിക്ക് സേറം അടിക്കുകയും ആ 2 മണി വരെ അങ്ങാടിയൊക്കെ വളരെയധികം ജനം പോയി വന്ന് നല്ല തരത്തിൽ കൂടെ ആ റമദാൻ മാസത്തിനെ എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ് പതിവ്. അങ്ങനെ നോമ്പ് 10 ലാസ്റ്റത്തെ 10 കഴിഞ്ഞാൽ ആ അങ്ങാടി 2 മണി വരെ അങ്ങാടി അടക്കാതെ ജനങ്ങൾ അങ്ങോട്ടും പോകുകയും കച്ചവടം കൂടി തുറന്ന് പ്രവർത്തിക്കുകയും പെരുന്നാരാവായി കഴിഞ്ഞാൽ നേരം പുലരുന്നത് വരെ അങ്ങനെ പെരുന്നാരാവ് അങ്ങാടിയിൽ കുട്ടികൾക്കും എല്ലാവരും ആ ജയമിനോടൊക്കെ ആകെ തടിച്ച് വളരെയധികം ജനങ്ങൾ തിങ്ങി വരുന്ന ഒരു അന്തരീക്ഷമായിരുന്നു 2 കൊല്ലം മുമ്പ് വരെ ഉണ്ടായിരുന്നത്. പക്ഷേ അത് ആ രംഗം ഇപ്രാവശ്യം കാണാൻ പറ്റുമെന്നാണ് നമുക്ക് തോന്നുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പിന്നെ അങ്ങനെ പിന്നെ വലിയ പള്ളിയിൽ വന്ന് സുബഹിസ്കാരം കഴിഞ്ഞ് ചായ കഴിച്ച് അങ്ങനെ പിന്നെ എല്ലാ പള്ളികളിലും പെരുന്നാൾ ജുമാസ്കാരം നടത്തപ്പെടാറുണ്ട്. ആ വലിയ എല്ലാ പള്ളിയിലും ഓരോ ജുമാസ്കാരം പെരുന്നാൾ ജുമാസ്കാരം നടക്കും. അതിലൊക്കെ നല്ല ഭംഗിയായ പെരുന്നാൾസ്കാരമാണ് എല്ലായിടത്തും കാണാറുള്ളത്. ഈ ഉള്ളവൻ ഞാൻ 33 വർഷം പൊന്നാനി തോട്ടുങ്ങ പള്ളിയിലായിരുന്നു. അവിടെ 33 വർഷം ദ്രാവിസ്കാരത്തിനൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് നോമ്പ് തുറ എന്നുള്ള പരിപാടി ഓരോ വീടുകളിൽ നിന്നും നോമ്പ് തുറക്കാൻ കൊണ്ടുവരികയും അതിൻ്റെ കുട്ടികളും വലിയവരൊക്കെ പള്ളിയിൽ കൂടുകയും ആ നോമ്പ് തുറ വിവിധ പള്ളികൾ എല്ലാ പള്ളികളും ഇപ്പോൾ അത് സ്ഥിരമായി നല്ല ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. ആ നോമ്പ് തുറ എല്ലാ പള്ളികളിലും കുട്ടികളും വയസ്സന്മാരും എല്ലാവരും ആ നോമ്പ് തുറക്കും നിസ്കാരം കഴിഞ്ഞാൽ നമുക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ആ നോമ്പ് തുറക്ക പള്ളിയിൽ കൂടുകയും നോമ്പ് തുറന്ന് നിസ്കരിച്ച് വീട്ടിൽ പോയി വലിയ നോമ്പിറക്കുന്ന പരിപാടി എന്നുള്ള പരിപാടിയാണ് റമദാനിക്ക് ഉണ്ടാവാറ്. അങ്ങനെ ഈ റമദാൻ മാസമാണ് ഇപ്പോൾ
കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻഷാല്ലാഹുത്താല നല്ല നിലയ്ക്ക് ഈ റമദാൻ മാസത്തിനെ സ്വാഗതം ചെയ്ത് നമ്മളിന്ന് പിരിഞ്ഞു പോകുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും അനുഗ്രഹം നൽകട്ടെ. റമദാൻ മാസത്തിൻ്റെ പുണ്യമാക്കപ്പെട്ട മാസത്തിൻ്റെ വർക്കത്തുകൊണ്ട് നാട്ടിൽ നടക്കുന്നതായ എല്ലാ വിഷമങ്ങളും പ്രത്യേകം മുസ്ലിം രാഷ്ട്രങ്ങളുടെ യുദ്ധങ്ങളും എല്ലാം അള്ളാഹുത്താല ഒഴിവായി സന്തോഷത്തിനും ദാഹത്തിനും മുസ്ലിം സമാധാനം എല്ലാ രാജ്യങ്ങളിലും അള്ളാഹും പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാ കുടുംബങ്ങളിലും കുടുംബത്തോടു കൂടി എല്ലാം നല്ല അനുഗ്രഹത്തോടുകൂടി എല്ലാവരും ഒത്തൊരുമിച്ച് കുടുംബക്കാരുമായി സഹകരിക്കാനും സ്നേഹിക്കാനും അള്ളാഹു തോഫീക്ക് നൽകുമാറാവട്ടെ. ആരോടും ഒരു വിദ്വേഷവും ദേഷ്യവും നമുക്ക് പാടില്ല. തെറ്റായ കാര്യമാണ്. പ്രത്യേകം ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ അതിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞാൽ അള്ളാഹു തല ഇരട്ടി അനുഗ്രഹം അവർക്ക് നൽകുന്നതാണ്. ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും 1 വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി TTC കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ BBA വിത്ത് ഏവിയേഷൻ ജേർണലിസം ലോജിസ്റ്റിക് സൈക്കോളജി കോഴ്സുകളും പഠിക്കാൻ അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട്. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. ഫാമിലി വെഡിംഗ് സെന്റർ. ഈശ്വരമംഗലം ന്യൂ UP സ്കൂൾ പൊന്നാനി മറക്കണ്ട കേട്ടാ, ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ. ബെൻസി പോളിക്ലിനിക് ആൻഡ് ഫാർമസി, പൊന്നാനി റോഡ്, ചന്തപ്പടി, പൊന്നാനി.